ജനം ടിവിയുടെ വ്യാജ വാർത്തകളെയും കള്ളപ്രചരണങ്ങളെയും പൊളിക്കുവാൻ ഫാക്ട് ചെക്കിംഗ് സീരീസുമായി ഇതാ യുവാവ് ബിനോജ് നായർ എന്ന് പറയുന്ന യുവാവാണ് ജനം ടിവിയിൽ വരുന്ന വ്യാജ വാർത്തകൾ പൊളിച്ചെടുക്കുന്ന ഫാക്ട് സീരീസുമായി ഇപ്പോൾ ഫേസ്ബുക്കിൽ വന്നിരിക്കുന്നത്. നമുക്കറിയാവുന്ന കാര്യമാണ്, നമ്മുടെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ വ്യാജ വാർത്തകൾ അല്ലെങ്കിൽ വളച്ചൊടിച്ച വാർത്തകൾ പ്രചരിപ്പിക്കുന്ന ചാനലാണ് ജനം ടിവി. ജനം ടിവി എന്നല്ല, ഇന്ത്യയിൽ മുഴുവൻ സംഘപരിവാറിന് വേണ്ടി ജോലി ചെയ്യുന്ന അല്ലെങ്കിൽ സംഘപരിവാർ സ്വാധീനത്തിലുള്ള മാധ്യമങ്ങളെല്ലാം ഇത്തരത്തിലാണ് വാർത്തകൾ കൊടുക്കാറുള്ളത്. ഇവരുടെ വാർത്തകൾ എത്ര രീതിയിലുള്ള വിദ്വേഷം പടർത്തിയാലും അല്ലെങ്കിൽ ഇവരുടെ വാക്കുകൾ കൊണ്ട് ഈ സമൂഹത്തിൽ ഏതെങ്കിലും ഒക്കെ കലാപങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും അതിനൊന്നും ചോദിക്കുവാനും പറയാനും ആരുമില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഈ ഒരു അവസ്ഥയിലാണ് ഈ സംഘപരിവാർ കൊടുക്കുന്ന അല്ലെങ്കിൽ സംഘപരിവാർ അനുകൂല ചാനലുകൾ കൊടുക്കുന്ന ഇത്തരം വാർത്തകളുടെ യാഥാർത്ഥ്യങ്ങൾ പുറത്തു കൊണ്ടുവരുവാൻ ഈ യുവാവിനെ പോലെയുള്ള ആളുകൾ രംഗത്ത് വരും. നമുക്കറിയാം ആൾട്ട് ന്യൂസ് എന്ന് പറയുന്ന ഒരു ന്യൂസ് ഉണ്ട്. അതിന്റെ സ്ഥാപകൻ മുഹമ്മദ് സുബൈറിന്റെ അതേ രീതിയിൽ അദ്ദേഹത്തിന്റെ അതേ മാതൃക പിന്തുടർന്നാണ് ഈ യുവാവും ബിനോജ് നായർ എന്ന് പറയുന്ന ഈ യുവാവും ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. മുഹമ്മദ് സുബൈർ എന്താണ് ചെയ്യുന്നത്? ഈ സംഘപരിവാർ അനുകൂല ചാനലുകൾ, സംഘപരിവാറിനോട് പ്രവർത്തിക്കുന്ന മറ്റ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ, ഇവരെല്ലാം പലതരത്തിലുള്ള വ്യാജ വാർത്തകൾ കെട്ടിച്ചമച്ച് കൊണ്ടുവരുന്നുണ്ട്. ഈ വ്യാജ വാർത്തകളുടെ യാഥാർത്ഥ്യം കണ്ടെത്തുകയാണ് ചെയ്യുന്നത്. കേരളത്തിലും ഇതുപോലെ തന്നെ ജനം ടിവി നിരവധിയായ വ്യാജ വാർത്തകൾ ചമച്ചിട്ടുണ്ട്. ഈ സമൂഹത്തിൽ ഭിന്നത വളർത്തുവാൻ വേണ്ടി, സമൂഹത്തിൽ വിദ്വേഷം വളർത്തുന്ന രീതിയിൽ പച്ച നുണ പ്രചരിപ്പിച്ചിട്ടുള്ള ചാനലാണ് ജനം ടിവി. നമുക്കറിയാം ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഒരു ചായക്കടയിൽ, ഒരു ലീഗുകാരന്റെ ചായക്കടയിൽ ഉണ്ടായ ഒരു ബോംബ് സ്ഫോടനം, ചായക്കടയിൽ ഒരു സ്ഫോടനം ഉണ്ടാവുന്നു. അത് ജനം ടിവി എങ്ങനെയാണ് വാർത്ത കൊടുത്തത്? ലീഗുകാരന്റെ കടയിൽ ആ മുസ്ലിം പേരൊക്കെ എടുത്തു പറഞ്ഞിട്ടാണ് കൊടുത്തത് ബോംബ് സ്ഫോടനം. അതായത് ഒരു ചാവര ആക്രമണം പോലെയാണ് ഇദ്ദേഹം അത് ഒലിപ്പിച്ചത്. എന്നിട്ടോ അവിടെ ചായ കുടിക്കാൻ വന്ന സണ്ണി എന്ന് പറയുന്ന പാവം ഒരു അച്ചായന്റെ നാല് വിരലുകൾ പോയി. അതായത് ഈ സണ്ണി എന്ന് പറയുന്ന വ്യക്തിയുടെ അനുകമ്പ പുലർത്തി അദ്ദേഹത്തിന്റെ വിരലുകൾ നഷ്ടപ്പെട്ടത് ഈ ലീഗ് പ്രവർത്തകന്റെ ചായക്കടയിൽ നടന്ന ഭീകരാക്രമണത്തിലാണ്, ബോംബ് ആക്രമണത്തിലാണ് എന്ന രീതിയിലുള്ള വാർത്തയാണ് ജനം ടിവി കൊടുത്തത്. മാത്രമല്ല ആ ലീഗ് പ്രവർത്തകൻ അവിടെ ബോംബ് സൂക്ഷിച്ചു വെച്ചു എന്നെല്ലാം പറഞ്ഞ് വളരെ വലിയ രീതിയിൽ അവതാരകർ പൊട്ടിത്തെറിച്ചിരുന്നു. അതിന്റെ സത്യാവസ്ഥ എന്തായിരുന്നു എന്നത് അന്നത്തെ ദേശീയ മാധ്യമങ്ങൾ വായിച്ച, അതായത് ഇംഗ്ലീഷ് പത്രങ്ങളൊക്കെ വായിച്ച ആളുകൾക്ക് മനസ്സിലാവും. അതായത് ഈ കൈ വിരൽ പോയ സണ്ണി എന്ന് പറയുന്ന വ്യക്തി അദ്ദേഹം കിണർമണിക്കാരനാണ്. കിണറിൽ എല്ലാമുള്ള കല്ലുകൾ പൊട്ടിക്കുന്ന, കരിങ്കല്ലുകൾ പൊട്ടിക്കുന്ന ഒരു വ്യക്തിയാണ്. അത്തരത്തിൽ കരിങ്കല്ല് പൊട്ടിക്കാൻ ഉപയോഗിക്കുന്ന വെടിമരുന്നുമായി അദ്ദേഹം കടയിൽ വരികയും കടയിൽ വന്ന് ചായക്ക് ഓർഡർ ചെയ്തിട്ട് വീട് വലിക്കുന്നതിനിടയിൽ ഈ വെടിമരുന്നിന് തീ പിടിക്കുകയും അദ്ദേഹത്തിന്റെ തന്നെ വിരളകൾ അറ്റുപോവുകയുമായിരുന്നു. അതാണ് യാഥാർത്ഥ്യം വന്നിരിക്കുക. ജനം ടിവി അത് ഒരു ലീഗുകാരന്റെ കടയിൽ നടന്ന ബോംബ് സ്ഫോടനമായി, തീവ്രവാദി ആക്രമണമായിട്ടൊക്കെയാണ് അവതരിപ്പിച്ചത്. ആ രീതിയിലാണ് അന്ന് ജനം ടിവി വാർത്ത കൊടുത്തത്. അപ്പോൾ പല വാർത്തകളും ഇങ്ങനെയാണ്. അതിന്റെ പിന്നിലെ ജനം ടിവി പറയുന്ന വികാരപരമായി ഉയർത്തിക്കാണിക്കുന്ന പല വാർത്തകളുടെയും പിന്നിലെ യാഥാർത്ഥ്യം ഇത്തരത്തിലായിരിക്കും. ശരിക്കും അവർ പറയുന്നതും യാഥാർത്ഥ്യവും തമ്മിൽ കുലബന്ധം പോലും ഉണ്ടാവുകയില്ല. അതിനാൽ തന്നെയാണ് ജനം ടിവിയുടെ ഇത്തരം കള്ളപ്രചാരണങ്ങൾ, അതായത് അവർ നടത്തുന്ന കള്ളപ്രചാരണങ്ങളെല്ലാം വസ്തുതകളുടെ അടിസ്ഥാനത്തിൽ പൊളിച്ചെടുക്കുവാൻ വേണ്ടി ഇപ്പോൾ സ്വന്തം ഫേസ്ബുക്ക് പേജുമായി ഈ യുവാവ് വന്നിരിക്കുന്നത്.